നമുക്ക് മാസ്റ്റേഴ്സ് ഇപ്പം പബ്ലിക് യൂണിവേഴ്സിറ്റികളിലൊക്കെ അല്ലെങ്കിൽ പ്രൈവറ്റിലൊക്കെ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കോഴ്സ് ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ്, ഏതൊക്കെ സ്ട്രീമുകളിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും? ജർമ്മനി എന്ന് പറയുന്ന രാജ്യം ഒരു ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ളൊരു രാജ്യമാണ്, അല്ലെങ്കിൽ ടെക്നോളജിയിൽ ഏറ്റവും ലോകത്തിന് മുമ്പിൽ പോപ്പുലർ ആയിട്ടുള്ളൊരു രാജ്യമാണ് ജർമ്മനി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സ്റ്റെം പ്രോഗ്രാമുകളാണ്. അതായത് സയൻസ്, എൻജിനീയറിംഗ്, മാത്തമാറ്റിക്സ് ഇങ്ങനെയൊക്കെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സയൻസ് ടെക്നോളജി പ്രോഗ്രാമുകൾക്കാണ് ജർമ്മനി ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള രാജ്യം എന്ന് വിചാരിച്ച് മറ്റു മേഖലകളിലും നമുക്കവിടെ പഠിക്കാൻ വേണ്ടി സാധിക്കും. ഹെൽത്ത് കെയർ മേഖലയിൽ പഠിക്കാനും ജോലി നേടാനുള്ള അവസരമുണ്ട്, കൊമേഴ്സ് മേഖലയിൽ പഠിക്കാനും ജോലി നേടാനുള്ള അവസരമുണ്ട്, നമുക്ക് ഫിനാൻസ് മേഖലയിൽ പഠിക്കാനും ജോലി നേടാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ മേഖലകളിലും പഠിക്കാനും ജോലി നേടാനും ജർമ്മനി അവസരം നൽകുന്ന രാജ്യമാണ്. പക്ഷേ നമുക്ക് പർട്ടിക്കുലറായി പറയുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റെം പ്രോഗ്രാമുകളിൽ കുറച്ച് മുന്നിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന രാജ്യമാണ് ജർമ്മനി.